ഇത്ര ചെറിയവരാണ് ഇമാതിരി വിട്ടു പിടിച്ചല്ലേ. അടിപൊളി അടിപൊളി സൂപ്പർ. നമ്മുടെ സ്പെഷ്യൽ തീറ്റടാ. അതായത് നമുക്ക് ഓൾറെഡി ഒരു 3-4 കിട്ടിയിട്ടുണ്ട്. അച്ഛേ കളിക്കണമെന്ന് ഇതേപോലെ നമുക്കൊരു 3 കിട്ടിയിരിപ്പുണ്ട്. ആ വേഗെടുത്തോ അടിപൊളി. അവിടെ ഉടക്കിയിട്ട് എൻ്റെ പൊന്നെ കോമഡി ആയിരുന്നു. അടിപൊളി പോവത്തില്ല. അവിടെ പോയി നശിപ്പിച്ച് അവിടെ ഉടക്കി പോയല്ലേ. അത് കുഴപ്പമില്ല പോട്ടെ. അതേ കൊണ്ടുപോയി. പയ്യെ പോയട്ടെ മോനെ. അടിപൊളി. അത് കൊള്ളാം നൈസ് സാധനമാണ്. ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് സൂപ്പർ അടിപൊളി സാധനം കേട്ടോ. പുറകെ വന്നിട്ട് പോയല്ലേ. അടിപൊളി അടിപൊളി. എവിടെ സൈസ് കണ്ടേ കഴിവിൻ്റെ അടിപൊളി. പൊളിച്ച് അടിപൊളി. ഇവിടെ വന്നുണ്ട്. അടിച്ചു പോലെ. കൊള്ളാം. അത്യാവശ്യം സൈസ് ആട്ടോ നല്ലതാ. അപ്പോൾ അത്യാവശ്യം സൈസ് കരിമീൻ പിടിക്കാനായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു തീറ്റയുണ്ട്. അതിൻ്റെ കൂട്ട് നമുക്ക് കണ്ടിട്ട് വരാം. കപ്പ നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നല്ല പച്ച കപ്പ കേട്ടോ. അധികം മൂക്കാത്ത കപ്പയാണ്. മൂത്ത കപ്പേനെക്കാട്ടി നല്ലത് അധികം മൂക്കാത്ത കപ്പയായിരിക്കും നല്ലത്. അത് നമ്മൾ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പിന്നെ രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കപ്പ കൊത്തി ഇട്ട് വേണം. ചെറിയ പീസുകളായിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് പിന്നെ മൈദപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ അടിച്ചെടുത്ത സാധനം ഈ ഒരു കൺസിസ്റ്റൻസിൽ കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലേ, ഒരു തരി പോലും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ പുഴുങ്ങാൻ വെച്ച കപ്പ അതേപോലെ സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. എടുക്കേണ്ട പരുവായിട്ടാ. നമ്മളൊരു വാഴയില എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തൂകി ഒന്ന് തേച്ച് വെക്കാൻ പോണേ. ഓക്കെ. ഇനി അതിനകത്തേക്ക് നമ്മൾ ഈ അരച്ചെടുത്തിട്ടുള്ള കപ്പയും മൈദയും കൂടെ അരച്ചെടുത്തില്ലേ, അതിനെടുത്ത് അങ്ങോട്ട് വെക്കും. ഓക്കെ. അതിനെടുത്ത് ഇതേ വാഴയിലയിൽ വെച്ച് ചുടാനുള്ള പരിപാടിയിലാണ്. ചുടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അട ശർക്കരയൊക്കെ അകത്ത് വെച്ചിട്ടുള്ള അത് നമ്മൾ ചുടില്ലേ, ആ ഒരു രീതിയിൽ ചുട്ടെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമ്മളെ പുഴുങ്ങാനായിട്ട് നമ്മുടെ അട കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സെറ്റ്. ഓക്കെ. അപ്പം അവിടെ കിടന്ന് സെറ്റ് ആവട്ടെ. നല്ല സ്മെല്ല്. ഇത് സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആഹാ, ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് കരിമീനാണ് പിടിക്കാതിരിക്കണത്. ഇത് കരിമീനൊന്നും വേണ്ട, മിക്കാതെ ഞാൻ തന്നെ നിന്നെടുക്കാൻ തുടങ്ങുന്നത്. എല്ലാ സൈസ് ഏത് സൈസ് വേണമെന്ന് പറഞ്ഞാൽ മതി. എല്ലാ സൈസ് കൊണ്ട് തീറ്റ. ഭയങ്കരമായ കരിമീൻ. ഇത് അടുത്ത കരിമീൻ അടിച്ച്. വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തില്ല. കുറച്ച് നേരം വീഡിയോ മാറ്റി വെച്ചിട്ട് എടുത്തപ്പോഴത്തേക്കും അടുത്ത സാധനം അടിച്ചിട്ടുണ്ട്. കണ്ട, അത് കിട്ടി. പൊളിച്ചു മോനെ. തകർത്ത് ഒന്നും പറയാനില്ല. അടിപൊളി സാധനം, കിട്ടില്ല സാധനം. തകർത്ത് പോലെ. പോവാതെ നിന്നത് ഭാഗ്യമായില്ലേ. അതെ, കുറേ നേരമായി കളിപ്പിക്കണിട്ടിട്ട്. അടുത്തത് പൊങ്ങിയല്ലേ. അടുത്തത് ഒന്നും പറയാനില്ല. കുഴപ്പമില്ലാത്ത നല്ല സൈസ് സാധനം. തകർത്ത്. അടുത്തത് പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടും അടുത്തേക്ക്. നല്ല സൂപ്പർ സാധനമല്ലേ. പേൾ സ്പോട്ട് എന്നാണ് പറയുന്നത്. കാര്യം ഇത് കണ്ട, അതിൻ്റെ മേത്ത് മൊത്തം അതുപോലെയുള്ള മുത്ത് സ്പോട്ടുകളാണല്ലോ. ഫുള്ള് സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇതിൻ്റെ അടിഭാഗത്ത് കറുപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ തടത്തിൽ നിൽക്കുന്ന കരിമീനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു കറുപ്പ് കളറൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഇത് നോക്കിക്കേ, ഫുള്ള് ഒരു പച്ചയും പിന്നെ ഒരു ആഷ് കളർ പോലത്തെ കളറൊക്കെ കൊണ്ട് നിൽക്കുന്നതല്ലേ. മറ്റേതാകുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന കരിമീൻ കണ്ട
ആ കരിമീനിന് പിന്നെ അടിയിൽ കറുപ്പ് കളർ വരാൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തടത്തിൽ നിൽക്കുന്ന കരിമീനായതുകൊണ്ടാണ്. ഓ അത് പൊങ്ങി വന്നു പോയമ്മ സൈസ് സാധനം അടിപൊളി സാധനത്തിൽ വേണം പൊക്കിയിട്ട കറക്റ്റ് ക്യാമറ ഓഫാക്കിയ സമയത്ത് തേ നിൽക്കണ പോനെ ഐറ്റം അടിപൊളി. അവൻ കൊണ്ടുപോക്കല് എന്തൊരു കൊണ്ടുപോക്കാണ് കൊണ്ടുപോയതല്ലേ. അടിപൊളി കളിപ്പിച്ച് കുറെ നേരം അവൻ കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് പിന്നില്ലാതെ. ഓ തീരെ പൊടി കേട്ടോ, 10 സെൻറ്റിമീറ്റർ ഇല്ല, 10 സെൻറ്റിമീറ്റർ ഉണ്ടാവില്ല. തിരിച്ച് കളഞ്ഞേക്കട്ടെ, ഇത്രയും പൊടി നമ്മൾ എടുക്കരുത്, ഒരിക്കലും കളഞ്ഞേക്കണേ. ഇന്നത്തെ കരിമീൻ വേട്ട കഴിഞ്ഞപ്പോൾ കിട്ടിയ നല്ല സോയാബീൻ സാധനങ്ങളാണ് കിടക്കണം കേട്ടോ. ചെറുതെടുത്ത് മാറ്റി വെച്ച് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഏകദേശം 1.5 കിലോ ഉണ്ട്. അപ്പോൾ നമ്മളിതിനെ വറുത്തടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ കരിമീയുടെ പൊളിച്ചല്ലേ, തകർത്തടിക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.